ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീക്കെൻഡ് റൂട്ടീൻ്റെ കണ്ടിന്യൂവേഷൻ ആണെന്ന് പറയാം. കാരണം ഇത് സൺഡേ വ്ളോഗാണ്. കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾ സാറ്റർഡേയിലത്തെ വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെ അടുത്ത ദിവസത്തെ വിശേഷങ്ങളും കാണാം കേട്ടോ. അപ്പോൾ സൺഡേ ആണെങ്കിലും അത്ര അങ്ങ് സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഇന്ന് എന്തായാലും ലുലുവിൽ ഷോപ്പിങ്ങിന് രാവിലെ തന്നെ പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ പിന്നെ ഉഴപ്പിയിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ വേഗം തന്നെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആസ് യൂഷ്വൽ രാവിലത്തെ 30 മിനിറ്റ്സ് നടത്തത്തിനൊക്കെ പോയി തിരിച്ചു വന്നു. അവിടെ ചില സമയത്ത് ആളുകൾ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഞാൻ ചെറിയതായിട്ടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടാണ് വരിക. പിന്നെ രാവിലെ തന്നെ ഒരു ലോഡ് ലോണ്ട്രി ചെയ്യാണ്. അപ്പോൾ സാറ്റർഡേ ആണല്ലോ നമ്മൾ ബെഡ്ഷീറ്റ്സ് ഒക്കെ മാറ്റുന്നത്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ. അപ്പം അതെന്തായാലും അന്ന് അലക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം സൺഡേ രാവിലെ തന്നെ ആ ഒരു പണി ചെയ്തു തീർക്കുകയാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിയും, അതുപോലെ ലഞ്ചിന് പാവയ്ക്ക വറുത്തരച്ച കറിയും, അതുപോലെ പടവലങ്ങ മെഴുക്കുവരട്ടിയും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് സൈഡായിട്ട് എന്തെങ്കിലും ലുലുവിൽ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടും. ചില സമയത്ത് നമ്മൾ കറികളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും ഈ ഐറ്റംസൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കണമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് എന്തായാലും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തെങ്കിലും ഒരു ഫ്രൈ ഐറ്റം ഒക്കെ നമുക്ക് ലുലുവിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ നല്ല രസമുള്ള ലഞ്ചായില്ലേ. ഞാൻ ആദ്യമേ പടവലങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് എല്ലാത്തിലും ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഞാൻ ഒറ്റ വിസിൽ കൊടുക്കും. അതല്ലാതെയും നമുക്ക് ജസ്റ്റ് ഇളക്കി എടുക്കാം. പക്ഷേ ഇതിപ്പം നമുക്ക് സമയം കുറവല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വിസിൽ കൊടുത്താൽ പിന്നെ ബാക്കി നമുക്ക് മെഴുക്കുരട്ടിയാക്കി എടുത്താൽ മതി. പിന്നെ പാവയ്ക്ക ഞാൻ കുറച്ച് ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പാവയ്ക്കയുടെ കയ്പ്പ് അങ്ങനെ കളയുന്നത് അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. പക്ഷേ ഇവിടെ കയ്പ്പ് ഒട്ടും തന്നെ അധികം ഉണ്ടായാൽ അത്ര ഇഷ്ടമല്ല കറിക്ക്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കുറച്ച് ചെയ്ത് വെച്ചില്ലെങ്കിൽ നല്ല കയ്പ്പായിരിക്കും പാവയ്ക്കയ്ക്ക്. അപ്പോൾ കുറച്ച് ഞാനത് ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുന്ന പലർക്കും ഇതിനോട് എതിരഭിപ്രായം ഉണ്ടാവും. കാരണം പാവയ്ക്കയുടെ ഗുണമൊക്കെ അങ്ങ് പോവില്ലേ. പക്ഷേ നമ്മൾ കഴിക്കുന്നവരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ഉണ്ടാക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് പാവയ്ക്ക ജസ്റ്റ് വേവിച്ചെടുക്കുകയാണ്. വേവിക്കാൻ നേരത്ത് നമ്മൾ പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് പാവയ്ക്ക വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറിയിൽ വറുത്തരച്ച കറിയാണ്. അപ്പം ഞാൻ തേങ്ങ വറുത്ത് ഫ്രീസറിൽ കുറച്ചധികം തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരപ്പ് തന്നെ ഞാൻ വറുത്തരച്ച കടലക്കറിക്കും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കുറച്ചധികം തേങ്ങയൊക്കെ ഉള്ള സമയത്ത് നമ്മളിങ്ങനെ വറുത്ത് ഒക്കെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വറുത്തരച്ച കറികളൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കഴുകി വെച്ച കുറേ പാത്രങ്ങൾ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അപ്പം സൈഡ് ബൈ സൈഡ് അത് ഓരോന്നൊക്കെ ആയിട്ട് എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ, അപ്പോഴത്തേനും നമ്മൾ ചമ്മന്തിക്കുള്ള തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മിക്കപ്പോഴും ഇങ്ങനെ വെള്ള കളറിലുള്ള ചമ്മന്തിയാണ് കേട്ടോ. പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുന്ന ചമ്മന്തിയാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ബൗളിലോട്ട് വിളമ്പിയെടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ദോശ കുറച്ചങ്ങ് ഞാൻ ചുട്ട് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് നേരത്തെ തന്നെ ചുട്ട് വെച്ചിട്ടില്ലെങ്കിൽ ലാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അടിയായിരിക്കും. അപ്പോൾ ആദ്യമേ കുറച്ച് ചുട്ട് വെച്ചു. പിന്നെ ലാസ്റ്റ് കുറച്ച് അപ്പോൾ മൊരിയിച്ച് ഉണ്ടാക്കുന്നതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മിക്ക ആൾക്കാരും രാവിലെ ഇഡ്ഡലി, ദോശ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. പക്ഷെ നമ്മുടെ വീട്ടിൽ ദോശയൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നില്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി, അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം. കൂടുതലും നമ്മൾ ഈ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ വേണം എന്നുള്ളൊരു ഐഡിയയാണ്. അതായത് പുട്ടുകടല അല്ലെങ്കിൽ പുട്ടുപയർ അല്ലെങ്കിൽ നമ്മളുടെ മുട്ടക്കറി
വെള്ളക്കടലക്കറി, അതല്ലെങ്കിൽ നോൺ വെജ് എന്തെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരിക്കും കേട്ടോ കൂടുതലും. അപ്പോൾ പടവലങ്ങ മെഴുക്കുവരട്ടി ആക്കാൻ വേണ്ടി ഞാൻ സവാള മുരിയിച്ച് നല്ല പോലെ ചതച്ച മുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ ആദ്യം ഇട്ടപ്പോൾ എനിക്ക് എരിവ് കൂടി പോകുമെന്ന് തോന്നി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പടവലങ്ങയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എരിവ് കൂട്ടി തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റായിട്ട് വരിക. അതുപോലെ നമ്മളിവിടെ കൂടുതലും മെഴുക്കുവരട്ടിയാണ് കേട്ടോ കൂടുതൽ. തോരൻ വയ്ക്കുന്നതിനേക്കാളും വേറൊന്നുമല്ല, തോരൻ പിന്നെയും കൂടുതൽ കാലറി അല്ലേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ, ടേസ്റ്റാണ്. പക്ഷേ ഞാൻ കുറച്ച് ഡയറ്റൊക്കെ നോക്കുന്നതുകൊണ്ട് തേങ്ങ ഒന്ന് കുറയ്ക്കാമെന്ന് വെച്ചിട്ടാണ് കൂടുതലും മെഴുക്കുവരട്ടി നോക്കുന്നത് കേട്ടോ. പിന്നെ പാവയ്ക്ക വറുത്തരച്ചതെന്ന് പറയുമ്പോൾ അത് തേങ്ങ തന്നെയാണല്ലോ, അപ്പം പിന്നെ മെഴുക്കുവരട്ടി ആയിരിക്കും നല്ലത്. അപ്പോൾ തേങ്ങ വറുത്ത് ഞാൻ നമ്മുടെ പാവയ്ക്ക വെന്തതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിത് എടുത്തു വെക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങ വറുത്താണ് നമ്മൾ ചേർക്കുന്നത്, രണ്ടാമത് പുളിയും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കറി ഒട്ടും ചീത്താവില്ല കേട്ടോ. അപ്പോൾ ശരിക്ക് ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 3 ദിവസത്തിന് വരെ നമുക്ക് ഈ കറി യൂസ് ചെയ്യാം. അതായത് ഒരു കറി തന്നെ കഴിക്കാൻ കുഴപ്പമില്ലാത്തൊരു ഫാമിലി ആണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നമുക്കിങ്ങനെ തോരൻ മെഴുക്കുവരട്ടിയൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ കുറച്ച് എളുപ്പമുണ്ട്. ഇങ്ങനെ എല്ലാ ദിവസവും പിന്നെ മാറ്റി മാറ്റി കറി വേണമെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. പക്ഷേ നമ്മുടെ ഇവിടെ അത് അത്ര പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ കറി ഞാനൊന്ന് താളിച്ചൊഴിച്ചു. പാവയ്ക്കക്കറി, പടവലങ്ങ മെഴുക്കുവരട്ടി, ചോറ് അവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്നൊന്ന് ഡൈനിങ് റൂമും അതുപോലെ കിച്ചണും ഒന്ന് മോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അടിച്ചിട്ടുമില്ല തുടച്ചിട്ടുമില്ല. അപ്പോൾ ഞാൻ വീട് മൊത്തം ഒന്ന് അടിച്ചിട്ട് ഡൈനിങ് റൂമും കിച്ചണും മോപ്പ് ചെയ്തിട്ടു. പിന്നെ ഞാൻ പെട്ടെന്നൊന്നൊരു ലിസ്റ്റ് ഇടുകയാണ് കേട്ടോ. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ അപ്പം ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിൽ എഴുതി വെച്ചു. എന്നിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് എഴുതി വെച്ചു. ശരിക്കും പറഞ്ഞാൽ മീൽ പ്ലാനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സാധനങ്ങൾ ഓൾറെഡി എഴുതി വെച്ചതും അതുപോലെ എനിക്ക് വേണമെന്ന് തോന്നിയ കുറച്ച് ഐറ്റംസും എല്ലാം കൂടി എഴുതി വെച്ചിട്ട് നമ്മൾ പർച്ചേസിന് പോവാണ് കേട്ടോ. അപ്പം നമ്മളിതൊരു ലോക്ക്ഡൗൺ ഡേ ആണ് കേട്ടോ പോയത്. 2 3 സൺഡേ നമുക്ക് ലോക്ക്ഡൗൺ വന്നിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ തുറക്കുകയുള്ളൂ. അപ്പം നല്ല സുഖമായിരുന്നു കേട്ടോ ഷോപ്പ് ചെയ്യാൻ. ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യത്തിന് ഐറ്റംസും ഉണ്ടായിരുന്നു. എളുപ്പത്തിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോരാൻ പറ്റി. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂറൊക്കെ എടുക്കും ലുലുവിൽ ഷോപ്പ് ചെയ്യാൻ പോയാൽ. കുറച്ചുകൂടിയൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിൽ അവരൊരു ഗ്ലൗസ് തരും കയറുമ്പോൾ തന്നെ. അപ്പം അതും വെച്ചിട്ട് നമുക്ക് ക്യാമറ പിടിച്ച് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അതുകൊണ്ട് കുറച്ച് ഷൂട്ട് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ കവറ് നമ്മൾ തന്നെ കൊണ്ടുപോകും കേട്ടോ. അല്ലെങ്കിൽ ഒരു 15 രൂപ 20 രൂപയൊക്കെ വെച്ചിട്ട് കവറ് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ എന്തായാലും ഒരു 2-3 കവറ് എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കക്ക റോസ്റ്റ് അതുപോലെ ചിക്കൻ ടിക്ക, ഇത് രണ്ടുമാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ സാധാരണ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, അജ്മിയുടെ പുട്ടുപൊടി, ചായപ്പൊടി, പിന്നെ ഒരു നല്ല രസമുള്ളൊരു ബ്രെഡ് ഉണ്ട് കേട്ടോ, അത് വാങ്ങിച്ചു. സാലഡ്, സ്ട്രോബെറി, പിന്നെ ആപ്പിൾ എന്തായാലും വാങ്ങിക്കും പോകുമ്പോൾ. പിന്നെ കുറച്ച് വൈറ്റ് ഗ്രേപ്സ്, പിന്നെ ഇത് ലിക്വിഡ് ഡിറ്റർജൻ്റാണ്. പിന്നെ ഇതാ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ അത് 2 ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കോൺ, അതുപോലെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കനും മട്ടനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് ആയിരുന്നു ഫ്രിഡ്ജ് ഡീക്ലട്ടറിങ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ല, അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാതെ പറ്റില്ല. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഇതുപോലെ, ഇത് ടേബിൾ മാറ്റ്സ് ആണ് കേട്ടോ തുണിയുടെ. അപ്പോൾ ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നിറയെ സാധനങ്ങളുണ്ട്. അപ്പോൾ മുന്നേ എനിക്കൊരു കമൻറ്റ് വന്നതാണ് കേട്ടോ, അലമാര പോലെയാണല്ലോ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അത് അങ്ങനെയാണ്, എപ്പോഴും കുറച്ചധികം സാധനങ്ങളാണ് ഞാൻ വാങ്ങിക്കുക. അപ്പോൾ പിന്നെ അതൊരു നല്ല ഹാബിറ്റൊന്നും അല്ല, പക്ഷേ മിക്കവാറും സാധനങ്ങൾ അധികം ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് മുഴുവൻ ഫ്രിഡ്ജിൽ കാണും.
ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് മല്ലിയില സ്റ്റോർ ചെയ്ത് വെക്കുന്നതാട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ബോക്സിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് മേലെയും താഴെയും ടിഷ്യൂ വെച്ചിട്ട് അങ്ങനെയല്ലേ മല്ലിയില വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ലക്ഷ്മി നായരുടെ വ്ളോഗിൽ കണ്ടതാട്ടോ. പുള്ളിക്കാരി ഇതുപോലെയുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ താഴെ വെള്ളം വെച്ചിട്ട് അതിൻ്റെ വേര് നല്ലപോലെ കഴുകിയിട്ട് ഇങ്ങനെ ഇതേപോലെ തന്നെയാണ് വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് അങ്ങനെ വെച്ച് നോക്കാം. കാരണം വെള്ളമൊക്കെ വെക്കുമ്പോഴത്തേനും കുറച്ചും കൂടി മല്ലിയില ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ആദ്യത്തെ ഒരു കുറച്ച് ദിവസത്തിന് ഇത് നല്ല ഫ്രഷായിട്ടിരിക്കും. പക്ഷെ പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ് നല്ലത്. അതായത് നമ്മളൊരു ബോക്സിനകത്ത് ചീത്ത ഇലയൊക്കെ മാറ്റിയിട്ട് ടിഷ്യൂ വെച്ച് ചെയ്യുമ്പോഴാണ് ഫുൾ ഇല നല്ല പോലെ ലാസ്റ്റ് ചെയ്യാൻ അതാണ് നല്ലത്. പക്ഷേ തുടക്കത്തിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഇല നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ഒരു 2-3 ദിവസത്തിന് ഇങ്ങനെ വെച്ചാൽ നല്ലതാണ്. ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ചിലർ ഇതുപോലെ വേരോടുകൂടി പുറത്ത് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇലകളെല്ലാം ഇങ്ങനെ വെള്ളത്തിൽ വെച്ചാൽ ഒരു 2-3 ദിവസം വെച്ചാൽ നല്ലതാണ്. ഞാനിപ്പോൾ എന്തായാലും അത് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിൾസ് എല്ലാം തന്നെ വാങ്ങിയതും എല്ലാം തന്നെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. നമ്മുടെ വെജിറ്റബിൾ ട്രേ എടുത്തിട്ട് ഇത് പാലക്കാണ് കേട്ടോ. അപ്പോൾ പാലക്ക് നമ്മൾ സാധാരണ മല്ലിയില സ്റ്റോർ ചെയ്യുന്ന പോലെ ഒരു ബോക്സിനകത്ത് ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാണ്. പിന്നെ ബാക്കി ഐറ്റംസ് എല്ലാം തന്നെ ഞാൻ എടുത്തു വെച്ചു. അതുപോലെ കുറച്ച് പോമഗ്രാനൈറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അത് ഇച്ചിരി പഴയതായതുകൊണ്ട് അതൊക്കെ പൊളിച്ച് ഒരു ബോക്സിലാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു സൺഡേയിലെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.